ಹಿಂದೂ ಸಂಘಟನೆಯಲ್ಲಿ ಸಕ್ರಿಯವಾಗಿ ಕಾರ್ಯನಿರ್ವಹಿಸುತ್ತಿರುವ ಕಾರ್ಯಕರ್ತರಿಬ್ಬರಿಗೆ ವಿದೇಶದಿಂದ ಕೊಲೆ ಬೆದರಿಕೆ ಕರೆಯೊಂದು ಬಂದಿದೆ. ಪುತ್ತೂರು ವಿವೇಕಾನಂದ ಕಾಲೇಜಿನ ಎಬಿವಿಪಿಯ ನಿಕಟಪೂರ್ವ ಅಧ್ಯಕ್ಷ ರಿತೇಶ್ ಬಿಕೆ ಹಾಗೂ ಹಿಂದೂ ಸಂಘಟನೆಯ ಮುಖಂಡ ಅಕ್ಷಯ್ ರಜಪೂತ್ ಅವರಿಗೆ ಕೊಲೆ ಬೆದರಿಕೆ ಹಾಕಿದ್ದಾರೆ. ರಿತೇಶ್ ಅವರು ಚಿಕ್ಕಪ್ಪನ ಮೊಬೈಲ್ ಬಳಸುತ್ತಿದ್ದು, ಈ ಮೊಬೈಲ್ಗೆ ಅಪರಿಚಿತ ವ್ಯಕ್ತಿಯೋರ್ವ ಕರೆ ಮಾಡಿದ್ದು, ಮಲಯಾಳಂ ಭಾಷೆಯಲ್ಲಿ ನಿನ್ನ ಹಾಗೂ ಅಕ್ಷಯ್ ರಜಪೂತ್ನ ಮನೆಗೆ ನುಗ್ಗಿ ಕೊಲೆ ಮಾಡುವುದಾಗಿ ಬೆದರಿಕೆ ಹಾಕಿ ಅವ್ಯಾಚ ಶಬ್ದಗಳಿಂದ ನಿಂದಿಸಿದ್ದಾರೆ. ಇವರು ಮಾತನಾಡಿದ ಫೋನ್ ಸಂಭಾಷಣೆ ಮೊಬೈಲ್ನಲ್ಲಿ ರೆಕಾರ್ಡ್ ಆಗಿದೆ. ಈ ಬಗ್ಗೆ ರಿತೇಶ್ ಅವರು ಸಂಪ್ಯ ಪೊಲೀಸ್ ಠಾಣೆಯಲ್ಲಿ ದೂರು ನೀಡಿದ್ದಾರೆ. ಹಲೋ ಹೇಳಿ ಬರ್ತೀರ್ನು ಹೇಳಿ ಬರ್ತೀರ್ನು ಬನ್ನಿ ಕೇಳಿ അറിയില്ല അറിയാം പറയ് സതീഷാണോ അതെ നിങ്ങൾ രാവിലെ നമ്മളെ വണ്ടിക്കാട് അഡ്ഡം വെച്ചെന്ന് പറയാൻ നിൽക്കുന്നത് അതെ എന്താ ഇപ്പോ എന്തിനാ വെച്ചത് നിങ്ങൾ പശു കിടക്കുന്നത് എന്തിന് പശുവിനെ ഇപ്പൊ നമ്മളല്ലല്ലോ എല്ലാരും കൊണ്ടുവന്നല്ലേ നിങ്ങൾ എല്ലാവർക്കും കട്ടം വെക്കോ എല്ലാവരും കട്ടം വെക്കുന്നല്ല നീ പേടല്ല നീ നെറ്റിന് റിതീഷ് നമ്മള് പറഞ്ഞ നമ്മക്ക് ആരും നോക്കാനൊന്നുമില്ല വീട്ടിൽ കേറിയിട്ട് കൊത്തിയിട്ട് നടക്കും സത്യമായാലോ പറയുന്നത് കേട്ടോ ഞമ്മ കാസർഗോഡുള്ളതാണ് ഞമ്മളെ വണ്ടിക്കാരൻ ഇന്ന് അഡ്ഡം വെച്ചത് പറഞ്ഞു. പക്ഷെ ഞങ്ങൾക്ക് എല്ലാ സ്ഥലം എല്ലാം അറിയാം. പക്ഷെ വീട്ടിൽ വന്നിട്ട് നീ ആറിലപ്പത് നീ എന്ത് നീ ഇല്ലേ കഴിഞ്ഞെങ്കിൽ നീ നെറ്റ് കോൾ വിട്ട് നിന്റെ നമ്പറിന് വിളിക്കറാ ഒറ്റൊരു വണ്ടി പോകാൻ കണ്ടതാണ് മനസ്സിലായി. ഞമ്മ കൊറേ കണ്ടതാണ്. ഇത് ഇന്നലെ നിന്നും തുടങ്ങിയ കച്ചവടമൊന്നുമല്ല മനസ്സിലായി. അപ്പൊ നീ നിന്റെ വണ്ടി എടുത്തോണ്ട് ഇങ്ങോട്ടേക്ക് ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ കച്ചവടമല്ല. നമുക്ക് എല്ലാ ഇൻഫർമേഷനും കിട്ടുന്നുണ്ട്. പക്ഷെ ഞാനൊരു കാര്യം പറയാം ഏത് മേലാല് നമ്മളെ വണ്ടീനെ അഡ്ഡം വെച്ചെന്ന് കണ്ടോ? നീ ആ പിക്കപ്പ് എടുത്തോണ്ട് ഇപ്പൊ പിടിക്കൂ. നീ ഈ നിന്റെ വരും ന്നല്ല ഞമ്മക്ക് ചാലഞ്ചായിട്ട് വെക്കത്തുള്ളൂ. അപ്പൊ നോക്കാം നിങ്ങൾ കൊണ്ടുപോകാ പുത്തൂറ് കൈക്കാര ആർലപ്പദ ഭാഗത്തില് നിങ്ങൾ എങ്ങനെ നിങ്ങൾ ഇത് ഫുൾ കൈ കൊണ്ടു നടന്നിട്ട് ഞങ്ങൾ നോക്കുന്നു. ഇപ്പൊ ഞങ്ങൾ നേരെ സ്റ്റേഷനിലേക്ക് പോയിട്ട് പൈസ കൊടുത്തിട്ട് സാധനം കൊണ്ടുവന്ന നിന്റെ വീട്ടിൽ നിന്ന് എടുത്തിട്ട് വരുന്നല്ലോ. നീ ഇപ്പൊ നെറ്റ് കോൾ എന്തിനാക്കി നിന്റെ നമ്പറിന് എടുത്ത് നിന്റെ നമ്പറിനെ വിളിക്ക്. നീ എന്ത് നെറ്റ് കോൾ ആക്കുന്നേ? നിന്റെ നമ്പറിനെ വിളിക്ക്. നീ നെറ്റ് കോൾ നെറ്റ് കോൾ എന്തിനാക്കുന്നേ? നമ്പറിനെ വിളിക്കുന്നിന്റെ നമ്പറിനെ വിളിക്ക്. നീ എന്ത് നെറ്റ് കോൾ ആക്കുന്ന എന്തിന്? നമ്പറിനെ വിളിക്കുന്നിന്റെ എടാ നിന്റെ നമ്പറിനെ വിളിക്ക്. പറഞ്ഞ കേട്ട് നിന്റെ വീട്ട് നിന്റെ കാണുമ്പോ ആരാന്ന് അത് നീല്ല ഇതാ ഈടെ എന്തെന്നറിയോ? ആരെന്ത് സ്വന്തമല്ല നിന്റെ ഞങ്ങളെ ഏതെങ്കിലും ഒരു പുള്ളറമീത്തേക്ക് നിങ്ങൾ പശു എങ്ങനെ കൊണ്ടുവരുന്ന ഞങ്ങൾ കാണുന്നത്. നിന്റെ ഈ പീക്കിരി എന്തുണ്ടല്ലേ ഈ ഫോണ് വിളിച്ചിട്ട് അതൊരു മയിലാണ് ഞമ്മക്ക്. നീ ഒന്നും ചെയ്യാൻ പോകുന്നില്ല മനസ്സിലായോ? നീ ഒരു കാര്യം ചെയ്യ്. മേലാല്
ഇല്ല നിന്റെ ഞമ്മ കൊണ്ടുവരും, അപ്പൊ നോക്കാം കൊണ്ടുവരും. പക്ഷെ ഇനി മേലാല് ഞമ്മക്ക് അറ്റം വെച്ചിരുന്നല്ല എന്തെങ്കിലും അവിടുന്ന് കിട്ടിയെന്ന് കണ്ടാല് വീട്ടിൽ കേറിയിട്ട് കൊട്ടിയിട്ടിടും. ആദ്യം പറഞ്ഞില്ല എന്ന് വേണ്ട, ആദ്യം പറഞ്ഞത് ഇതാണ്. ഇത് മനസ്സിലായല്ലോ? ഇത് പേര് പറയും, നിന്റെ പേര് പറയും. പേരെന്തിന് ഇപ്പൊ നിന്റെ പേര് എനക്കറിയില്ല. അപ്പൊ നിനക്ക് നിനക്ക് ആവശ്യമില്ല. എടാ നീ ഇത്ര എന്തെന്നറിയാം, നീ ആദ്യം ഭീഷണി നീ ആർക്ക് കൊടുക്കറിയോ? നീ പറഞ്ഞു പേടിക്കുന്ന ആൾക്കാർക്ക് കൊടുക്ക. നീ ആ റൂട്ടിൽ നീ വണ്ടി എടുത്തോണ്ട് നീ പേടിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ ഉള്ള കാര്യം പറഞ്ഞ നീ പേടിക്കുന്നില്ലോ നിനക്ക് വിട്ടതാണ്, ഞമ്മക്ക് വിട്ടതല്ല. മനസ്സിലായല്ലോ? നിന്നോട് ആദ്യം കാര്യം പറഞ്ഞു നിനക്ക് ജീവിക്കണമെന്നുണ്ടെങ്കിൽ മുണ്ടാതെ. അതല്ല നീ പോലെ കളിക്കുന്നുണ്ട് ആരെല്ലാം കീറിയിട്ടിടും. നീ കൊണ്ടുപോവാ ഞങ്ങൾ ഓക്കെ. ഇനി നിന്റെ മുന്നോട്ടുണ്ടെങ്കിൽ ഞമ്മക്ക് കാണാം. ഓക്കെ, റെഡി ആയിക്കോ. ഒരു കാര്യം ചെയ്യ്, നിന്റെ വണ്ടിന്റെ നമ്പർ മറ്റേതുണ്ട്. നീ ഇപ്പൊ സംഖ്യ പോലീസ് സ്റ്റേഷനിലേക്ക് വാ, ഒരു നമ്പർ വിളിക്കണം. അതിന് വണ്ടി നമ്പർ ഉണ്ടല്ലോ, വിളി. നീ ഞമ്മക്ക് ഇനി സ്റ്റേഷനിലല്ല ഏടെ വേണമെങ്കിൽ വിളിച്ചോ, ഞമ്മക്ക് പ്രശ്നമല്ല. ഞമ്മ പൈസ കൊടുത്തിട്ട് കൊണ്ടുവരുന്ന സാധനമാണ്. നീ SIക്കോ SP ക്കോ IG ക്കോ എവിടെയൊക്കെ വേണമെങ്കിൽ വിളിച്ചോ, പ്രശ്നമൊന്നുമില്ല. ശരി. അപ്പൊ നീ ഒരു കാര്യം പറഞ്ഞത്. പക്ഷെ ഞമ്മളെ തൊട്ട് കളിക്കാം, അത് കഴിഞ്ഞത് തീരുന്ന കണക്ക് അവിടെ വെച്ചാൽ മതി. നിന്റെ വണ്ടിന്റെ നമ്പർ നിന്റെ എന്തെങ്കില് ആ ചങ്ങന്റെ ഫോൺ നമ്പർ, ഓന്റെ പേര് എന്ത് വർഗീസല്ലേ, ഒമ്പരത്തിന് സ്റ്റേഷനിലേക്ക് എന്നാലും നിങ്ങൾക്ക് ഒരു പുല്ലും ചെയ്യാൻ പറ്റൂല. ചെയ്യണ്ട, ഒരു പുല്ലും ചെയ്യാൻ പറ്റൂല. അല്ലാതെ കീറിയിട്ടിടും. ആദ്യം പറഞ്ഞ ഇത് നീ ഒരു എന്തെന്ത് ഹലോ